എല്ലാ കൂട്ടുകാർക്കും മോസയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരത് കണ്ടു, കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തു, കുറേ ആൾക്കാർ അതിൻ്റെ ഓരോരോ സംശയങ്ങൾ ചോദിച്ചു. വാട്സപ്പിലൂടെയൊക്കെ സംശയം ചോദിച്ചു. മാക്സിമം ആൾക്കാർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അതിൻ്റെ ആൻസറുകൾ ചെയ്യാൻ ശ്രമിച്ചു. എനിവേ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, കുറേ ആൾക്കാർ ചോദിച്ച സാമ്യമുള്ള കുറേ ചോദ്യങ്ങൾ കൂടെ ഞാൻ ഈ മോസ എയർപോർട്ട് ടൂവിൻ്റെ കുറച്ച് സംശയങ്ങളുടെ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തേത് ബാറ്ററിയാണ്. ബാറ്ററി 12 മണിക്കൂർ എന്തായാലും നിൽക്കുന്നുണ്ട്, അതൊരു കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യും. അതോടൊപ്പം നമുക്ക് ഒരു പവർ ബാങ്ക് വെച്ചിട്ട് അതിനെ കണക്ട് ചെയ്ത് നമുക്ക് ലൈവായിട്ട് തന്നെ ഒരു പവർ നീളമുള്ള ഒരു കേബിൾ വെച്ചിട്ട് പവർ ബാങ്ക് പോക്കറ്റ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്തുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കത് ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനം അതിനുണ്ട്. പിന്നെ ബാറ്ററി ഊരി എടുത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാർ ചാർജറിലോ ഒക്കെ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം. 12 മണിക്കൂർ എന്തായാലും ഒരു കുഴപ്പമില്ലാതെ ചാർജ് നിൽക്കുന്നുണ്ട്. ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നു, എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുമാത്രമല്ല, പവർ പെട്ടെന്ന് കുറയാനുള്ള ചില കാരണങ്ങൾ, നമ്മളിപ്പം ഞാൻ മാക്സിമം ഉപയോഗിക്കുന്നത് 25 mm ലെൻസ്, 50 mm ലെൻസൊക്കെയാണ് ഞാൻ മാക്സിമം ഉപയോഗിക്കുന്നത്. അതല്ല, നമ്മുടെ വെയിറ്റ് കൂടിയ 70 to 200 അല്ലെങ്കിൽ 300 to 400 mm ലെൻസൊക്കെ, വെയിറ്റ് കൂടിയ ലെൻസുകൾ, അതായത് ഈ നമ്മുടെ ഗിംബലിന് ഭാരം കൂടിയ ലെൻസുകൾ ഉപയോഗിച്ച് മൊത്തത്തിലുള്ള അതിൻ്റെ വെയിറ്റ് കൂടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ചാർജ് പെട്ടെന്ന് കുറയാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം ചാർജ് നിൽക്കുന്നുണ്ട്, ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒന്ന് രണ്ട് ഗുണങ്ങളോടെ ഞാനിപ്പോൾ പഠിച്ചു പഠിച്ച് വന്നപ്പോഴത്തേക്കും കണ്ടത്, നമുക്ക് മൊബൈലിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ വേറൊരു സുഹൃത്ത് എന്നോട് ചോദിച്ചിരുന്ന, പുള്ളി അത് മേടിച്ചതിന് ശേഷം അതിൻ്റെ അതിൽ പാനും ടിറ്റൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് സ്പീഡ് കുറച്ചാലും ആ സ്പീഡ് കുറയുന്നില്ല. അത് ഞാനും ശ്രദ്ധിച്ചു. അത് അതെന്താണോ എനിക്കും അത് കിട്ടിയിട്ടില്ല. നമ്മൾ സാധാരണ അതിൻ്റെ സ്പീഡ് കുറച്ചാൽ പിന്നെ നമ്മൾ തൊടുംതോറും ആ സെൻസ് കുറഞ്ഞ് നിൽക്കേണ്ടതാണ്. പക്ഷേ ഇത് സെൻസ് കുറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടില്ല. നമ്മൾ പക്ഷെ വളരെ ചെറുതായിട്ടാണ്, വളരെ സൗമ്യമായിട്ട് നമ്മളതിനെ തൊടുവാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് നമുക്ക് വേണ്ട രീതിയിൽ നമ്മുടെ ആ ഫിംഗറിനോടനുസരിച്ച് അത് വർക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ കണ്ടത് മൊബൈലുമായിട്ട് കണക്ട് ചെയ്ത് മൊബൈൽ നമ്മുടെ അതിൻ്റെ ആപ്ലിക്കേഷനുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പീഡും അതിൻ്റെ ടിലേറ്റെല്ലാം ഈ മൊബൈലിൽ കൺട്രോൾ ചെയ്യുമ്പോൾ അത്യാവശ്യം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഒരു മിമിക് മോഡുണ്ട്, അത് എല്ലാത്തിനും ഉള്ള പോലെ നമുക്ക് ഫോൺ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ ഫോണോടൊപ്പം തന്നെ അത് ക്യാമറയെ അനങ്ങും. അപ്പോൾ നമുക്ക് ഇവിടെ റെക്കോർഡ് ചെയ്ത് വയ്ക്കാം. ഒരു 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 സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പാനാണോ ടിൽറ്റാണോ നമുക്കത് റെക്കോർഡ് ചെയ്ത് വയ്ക്കാം. റെക്കോർഡ് ചെയ്തതിന് ശേഷം നമ്മളത് സോറി സേവ് ചെയ്തതിന് ശേഷം, ആ സെറ്റിംഗ് സേവ് ചെയ്തതിന് ശേഷം നമ്മൾ റെക്കോർഡ് അമർത്തുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഏത് ഷോട്ടാണോ വേണ്ടത് അത് കറക്റ്റായിട്ട് തന്നെ ക്യാപ്ചർ ചെയ്യും. ഇതൊക്കെ ഞാൻ പറയാനുള്ള ഒരു വലിയ കാര്യം തന്നെ. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് വേറൊരു ക്യാമറാമാൻ അസിസ്റ്റൻ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കവാറും എൻ്റെ ഗിംബൽ ഉപയോഗിക്കുന്നത് എൻ്റെ ട്രൈപോഡിൽ സെറ്റ് ചെയ്തിട്ടാണ്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് മൊബൈലുമായിട്ടുള്ള കൂടുതൽ ഉപയോഗങ്ങൾ എനിക്കുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപാട് കൂട്ടുകാർ അങ്ങനെ ചെയ്യുന്നവർ, സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കല്ല അത് ഒരുപാട് ഈ ആപ്ലിക്കേഷൻ വഴി നമ്മൾ അത് ചെയ്യുമ്പോൾ ഒരുപാട് ഉപയോഗമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ കാണുക. അതോടൊപ്പം ഇന്ന് എനിക്ക് പറയാനുള്ള ടിപ്പ്, നല്ലൊരു നല്ല അത്യാവശ്യം നല്ലൊരു ട്രൈപോഡും ഈ ഗിംബലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് ഹെലിക്യാം ഷോട്ട് പോലെയുള്ള ഷോട്ടുകളോടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ അതിൻ്റെ വിഷയം കാണിക്കുന്നുണ്ട്, ജസ്റ്റ് കണ്ടു നോക്കുക. കൂടെ എന്നെ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം എല്ലാവിധ ആശംസകളും എല്ലാവരും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതര രീതിയിലേക്ക് നിങ്ങൾ എഴുതി ചോദിക്കുക. എന്നെക്കൊണ്ട് അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ, പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ബാക്കി വീഡിയോകൾ കാണുക. ഓക്കെ, താങ്ക് യു. പ്രോത്സാഹിപ്പിക്കുക. ബൈ.